ಭಾರೀ ಮಳೆಯಿಂದಾಗಿ ಮಂಜೇಶ್ವರ ಪ್ರದೇಶದಲ್ಲಿ ನದಿಗಳು ಉಕ್ಕಿ ಹರಿಯುತ್ತಿದೆ. ಗುಡ್ಡೆ ಕುಸಿತ ಹಾಗೂ ಮರಗಳು ಉರುಳಿ ಬಿದ್ದ ಘಟನೆಗಳು ನಡೆದಿದೆ. ಸಂಚಾರ ವ್ಯವಸ್ಥೆಯು ಅಸ್ತವ್ಯಸ್ತಗೊಂಡಿದೆ. ಬಂಗ್ರ ಮಂಜೇಶ್ವರ ಹಾಗೂ ಕಣ್ವ ತೀರ್ಥದ ದಡದಲ್ಲಿರುವ ಮನೆಗಳು ಜಲಾವೃತಗೊಂಡಿವೆ. ಪೊಲೀಸರು, ಅಗ್ನಿಶಾಮಕ ದಳ ಮತ್ತು ಸ್ಥಳೀಯರು ದಡದ ನಿವಾಸಿಗಳನ್ನು ಸುರಕ್ಷಿತ ಸ್ಥಳಗಳಿಗೆ ಸ್ಥಳಾಂತರಿಸಿದ್ದಾರೆ. ಹೊಸಂಗಡಿ, ಕುಂಜತೂರು ಮತ್ತು ದ್ಯಾವರ ಪ್ರದೇಶಗಳು ಸಹ ಜಲಾವೃತಗೊಂಡಿವೆ. ಅದೇ ರೀತಿ ಪಾವೂರು, ಮಚ್ಚಂಪಾಡಿ ಹಾಗೂ ಮಚಿಬೈಲ್ನಂತಹ ಪ್ರದೇಶಗಳು ಸಹ ಜಲಾವೃತಗೊಂಡಿವೆ. ಭಾರೀ ಮಳೆಯಿಂದ ತೊಂದರೆ ಅನುಭವಿಸುತ್ತಿರುವ ಮಂಜೇಶ್ವರ ತಾಲೂಕಿನ ಕಣ್ವ ತೀರ್ಥ, ಉದ್ಯಾವರ ಮತ್ತು ಕುಂಜತೂರು ಪ್ರದೇಶಗಳಿಗೆ ಬಿಜೆಪಿ ಜಿಲ್ಲಾಧ್ಯಕ್ಷೆ ಅಶ್ವಿನಿ, ಬಿಜೆಪಿ ಜಿಲ್ಲಾ ಪ್ರಧಾನ ಕಾರ್ಯದರ್ಶಿ ಸುನಿಲ್ ಪಿಆರ್, ಮಾಜಿ ಜಿಲ್ಲಾ ಉಪಾಧ್ಯಕ್ಷ ಪಿ ರಮೇಶ್ ಮತ್ತು ವಾರ್ಡ್ನ ಸದಸ್ಯ ಲಕ್ಷ್ಮಣ ಅವರು ಭೇಟಿ ನೀಡಿ പരിസ്ഥിതിಯನ್ನು അവലോകിಸಿದರು. ഞാൻ നിൽക്കുന്നത് ഉദ്യാവര മാട ഭണ്ഡാര വീടിനടുത്താണ്. നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്, ഇടി വെള്ളത്തിൽ മുങ്ങിട്ടുണ്ട്. ആ ഭണ്ഡാര വീടും അതേപോലെ തറവാട് വീടായിട്ടുള്ള ഇവിടെ ഫുള്ള് വെള്ളത്തിൽ മുങ്ങിട്ടായിട്ട് ഫ്രിഡ്ജ്, TV അടക്കം എല്ലാം വീണതാണ്. സോഫ നമുക്കിപ്പോഴും തൊട്ട് കഴിഞ്ഞെങ്കിൽ വെള്ളം വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഇവിടുത്തെ ഈ പഞ്ചായത്ത് മെമ്പർ, ഈ MLA-മാരാണ് ഇതിലേക്ക് പൂർണ്ണ ഉത്തരവാദിത്ത. നമുക്ക് മുൻപ് തന്നെ അറിയിച്ചു തന്നിട്ടുണ്ടായിരുന്നു, ചരിത്രത്തിൽ അറിയിച്ചു തന്നിട്ടുണ്ടായിരുന്നു ഈ പ്രാവശ്യം ശക്തമായിട്ടുള്ള മഴ ഉണ്ടാവുന്നു. ഈ വെള്ളം ഇങ്ങനെ വന്നിട്ട് നിൽക്കാൻ കാരണം പറഞ്ഞെങ്കിൽ ഒരു ഡ്രൈനേജ് ക്ലീനിങ് ആവാത്ത ഒരു കാരണമാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഇപ്പോൾ MLA അതേപോലെ പഞ്ചായത്ത് മെമ്പർ ഇവിടെ വന്നിട്ടായിട്ട് ഇവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്ത് കൊടുക്കണമെന്ന് ഞാൻ ഇപ്പോൾ അഭ്യർത്ഥിക്കുന്നു. MLA എവിടെയുണ്ട്? രാവിലെ മുതൽ ശക്തമായിട്ടുള്ള മഴ ഇപ്പോൾ ഇവിടെ വന്നുകൊണ്ടിട്ടുണ്ട്, നോൺ സ്റ്റോപ്പ് മഴ ആയിട്ട് വന്നുകൊണ്ടിട്ടുണ്ട്. എവിടെ MLA നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. ഈ MLA ഇലക്ഷൻ വരുമ്പോൾ മാത്രമാണ് MLA ഇവിടെ വന്നിട്ട് വോട്ട് ചോദിക്കുന്നത്. ഇങ്ങനത്തെ ಪ್ರೀತಿ ಶೆಟ್ಟಿ, ವಿ4 ನ್ಯೂಸ್, ಕಾಸರಗೋಡು.